Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനെ ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് ഞാൻ വെറൈറ്റി ടോപ്പിക്കുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ക്ലാസിക്കൽ ഡാൻസിൽ എങ്ങനെയാണ് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ അവതരിപ്പിക്കുന്നതെന്നാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് തൊഴുതെടുക്കാം. താ തെയ് തളാങ്കു തക്കിക്കിട തക്കിക്കിട തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട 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 തത്തൈ താഹ തത്തൈ താഹ തത്തൈ താഹ. ഫസ്റ്റ് നമുക്ക് ഗജമുഖനെ, അതായത് ആനയെ എങ്ങനെയാണ് ക്ലാസിക്കൽ ഡാൻസിലൂടെ അവതരിപ്പിക്കാമെന്ന് നോക്കാം. അപ്പോൾ യൂസ് ചെയ്യുന്ന മുദ്ര എന്ന് പറയുന്നത് തൃപ്പതാകയാണ്. തൃപ്പതാക ഞാൻ മുദ്രകളുടെ വീഡിയോ മുമ്പ് ചെയ്തായിരുന്നു. അത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും കാണുക. തൃപ്പതാകയാണ് നമ്മൾ ആനയുടെ ചെവിയായിട്ട് യൂസ് ചെയ്യുന്നത്. തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട തക്കിക്കിട കിട തളാങ്കു തക്കിക്കിട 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 തളാ തക്കിക്കിട തക്കിക്കിട ത. അടുത്ത് നമ്മൾ മയിൽ, അതായത് പീക്കോക്ക് എങ്ങനെയാണ് ഡാൻസിലൂടെ അവതരിപ്പിക്കാൻ നോക്കാം. അതിൽ നമ്മൾ മയൂരമാണ് നമ്മൾ മയിലിൻ്റെ മുദ്രയായിട്ട് യൂസ് ചെയ്യുന്നത്. തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട തക്കിക്കിട കിട തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട തക്കിക്കിട തളാങ്കു ത തളാങ്കു ത. അടുത്ത് നമുക്ക് മാൻ എങ്ങനെയാണ് ക്ലാസിക്കൽ ഡാൻസിലൂടെ അവതരിപ്പിക്കുന്നത് നോക്കാം. സിംഹമുഖമാണ് നമ്മൾ മുദ്രയായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് കാണിക്കുന്നത് മാനിനെയാണ്. താ തെയ് തെയ് താ ദി തെയ് തെയ് താ. ഇതാണ് മാനായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത്. അടുത്ത് സർപ്പം, അതായത് നാഗം എങ്ങനെയാണ് ഡാൻസിലൂടെ അവതരിപ്പിക്കാൻ നോക്കാം. തളാങ്കു തക്കിക്കിട തക്കിക്കിട തക്കിട തളാങ്കു തക്കിക്കിട തക്കിക്കിട കിട തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട തക്കിക്കിട തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട തക്കിക്കിട കിട തളാങ്കു തക്കിക്കിട കിട കിട തളാങ്കു തക്കിക്കിട തക്കി തക്കിക്കിട തളാങ്കു തക്കിക്കിട തക്കിക്കിട ത. ഇതാണ് നമ്മൾ സർപ്പം, അതായത് നാഗത്തിന് സൂചിപ്പിക്കുന്ന മുദ്ര എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. നാഗബന്ധ നമ്മൾ സംയുക്തഹസ്തയെ പഠിച്ചായിരുന്നു. അതിന് ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമുക്ക് ഈ മുദ്ര കിട്ടുന്നത്. അടുത്ത് നമ്മൾ മത്സ്യം, മത്സ്യം എങ്ങനെയാണ് ഡാൻസിലൂടെ അവതരിപ്പിക്കാൻ നോക്കാം. മത്സ്യമുദ്ര തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. തളാങ്കു തക്കിക്കിട തക്കിക്കിട തക്കിട തളാങ്കു തക്കിക്കിട തക്കിക്കിട തളാങ്കു തക്കിക്കിട തക്കിട തളാങ്കു തക്കിക്കിട തക്കിക്കിട തളാങ്കു തക്കിക്കിട തക്കിക്കിട തളാങ്കു തക്കിക്കിട തക്കിട തളാങ്കു തക്കിക്കിട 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 തളാങ്കു തക്കിക്കിട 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 ത. ഈ കുഞ്ഞു കിളികളെയൊക്കെ ക്ലാസിക്കൽ ഡാൻസിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുക നോക്കാം. മുദ്ര ഇത് തന്നെയാണ്. താ തെയ് തെയ്യം താ താ തെയ് തെയ്യം താ താ തെയ് തെയ്യം ത. ഇതാണ് കിളികളെ നമ്മൾ പൊതുവായി യൂസ് ചെയ്യുന്നത്. അടുത്തത് ഗരുഡനെ എങ്ങനെയാണ് ക്ലാസിക്കൽ ഡാൻസിൽ അവതരിപ്പിക്കാൻ നോക്കാം. അതിന് മുദ്ര എന്ന് പറയുന്നത് ഗരുഡഹസ്തയാണ്.
തളാങ്കുത്ത തളാങ്കുത്ത തകദിമി തളാങ്കുത്ത തളാങ്കുത്ത തകദിമി തളാങ്കുത്ത തളാങ്കുത്ത തകദിമി തളാങ്കുത്ത തള തകദിമി തളാങ്കുത്ത തളാങ്കുത്ത തകദിമി ത. ക്ലാസിക്കൽ ഡാൻസിൽ പൊതുവായി ദേഷ്യമൊക്കെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ സിംഹമാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന മൃഗം എന്ന് പറയുന്നത്. നമ്മൾ മുഖഭാവം മാത്രമല്ല നമ്മൾ കൈ, അതായത് മുദ്രാസും കൂടെ യൂസ് ചെയ്യാറുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിടത്തക്കി കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിടത്തക്കി കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിടത്തളാങ്കുത്തക്കി കിടത്തക്കി കിട. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കാറുണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും ആ സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും ക്ലിക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.